ഈശോയ്ക്ക് കഴിയാത്ത 5 കാര്യങ്ങൾ പറയട്ടെ. 5 കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് പറയട്ടെ. അപ്പന് പറ്റില്ല. സ്വർഗത്തിലെ പപ്പയ്ക്ക് ആ കാര്യത്തിൽ ഇച്ചിരി ബാക്ക്വേർഡാണ്. പറയട്ടെ. ഒന്നാമത്തത്, ദൈവത്തിന് വിശ്വസ്തനല്ലാതിരിക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ അവിശ്വസ്തനാകാൻ പറ്റില്ല. ദൈവം ഒരു കാര്യം പറഞ്ഞാൽ, അതായത് നമ്മൾ ഈ എഗ്രിമെൻ്റ് ഇല്ലേ, ബോണ്ട്, ഒരു കാര്യം ഞാൻ നിങ്ങളെ സഹായിക്കും, സംരക്ഷിക്കും, ഞാൻ കൂടെ നടക്കും എന്ന് പറഞ്ഞാൽ കർത്താവ് ഒരു എഗ്രിമെൻ്റ് ചെയ്തു. അത് ദൈവം മരണം എന്ന് വെച്ചാൽ കർത്താവിന് മരണമില്ല, ആദ്യവും അന്തവും ദൈവമാണ്, അവസാനം വരെ ദൈവം പാലിക്കും. അവിശ്വസ്തനാകാൻ ദൈവത്തിന് പറ്റില്ല. ഓക്കെ, ഞാൻ അവിശ്വസ്തത കാണിക്കും, ഞാൻ ഇന്ന് ചെയ്യാന്ന് പറഞ്ഞിട്ട് ചെയ്യാതിരിക്കും. പക്ഷേ ദൈവം അങ്ങനെയല്ല. ദൈവ സ്നേഹമാണെന്ന് പറഞ്ഞാൽ സ്നേഹമാണ്, ഇന്നലെയും ഇന്നും നാളെയും അതാണ്. കർത്താവ് നിന്നെ കാത്തുകൊള്ളും എന്ന് പറഞ്ഞാൽ ആണ്, അതിൽ അവിശ്വസ്തത കാണിക്കില്ല. ഓക്കെ.